Hello everyone, welcome to my channel Civil Tips and Tricks for Civil Engineers. In this video, Water Authority exams, Kerala PSC LA exams, SSC, JE, Railway exams are useful. In this discussion, the topic is Basic Mechanical Engineering Continuation. Camps then Karanya Rasha at the camps in the random the pattern. Okay, other than the very another terms used in radial camps and discussed in terms used in radial camps. Terms used in many radial camps and the camera base circle, trace point, pressure angles, pitch point, pitch circle. Pitch curve, prime circle. Now, base circle. Camshaft in the adutha circle aanu vannittu base circle aayittu varunnathu. Okay, adana it is smallest circle cam profile le ethum smallest circle aanu base trace point nu parna kaynal nammude follower inde oru reference point aanu trace point adana vannittu pitch curve generate cheyanayittu use cheyyunnu. Okay, knife edge follower ne ee trace point one pitch curve corresponds to cam profile. Knife edge roller follower axis point is trace point. Knife edge follower sharp edge trace point. Pressure angle follower and motion direction pinne normal to the pitch curve ne edakkulla angle nu parayunnathana pitch angle. Okay, pitch angle nu nalla important aayittulla oru kaaryamaanu. Important aayittulla angle aanu idu vannittu nammude cam profile design vedi sahaayikkum. If pressure angle oru vaadu koodalaanengi reciprocating follower bearings in the edail jam out. Pitch point la maximum part pressure angle ullad. Okay, adu vandu or pitch curve aanu. Aa pitch curve il vechi evadeyanu maximum aayittu pressure angle varunna adine parayunnathu pitch point. Adutha vandu pitch circle. Pitch circle is cam in the center and pitch points draw chain curve in the pitch circle. Okay, pitch circle is drawing magenta color draw chain curve lines. That line is pitch curve. Chain curve lines pitch curve undu avasha oru pitch curve vandu nalla pitch circle vandu round aayittirikkunna circle undallo velli circle adaanu vandu pitch circle. Okay, adutha vandu pitch curve. Cam in relative aayittu follower move cheyyullo appo adu oru trace point njan nerthi parallel trace point kodukku. Okay, aa trace point trace point curve pitch curve. Okay, knife edge follower pitch curve cam profile same pitch curve same aayirikkum pinne roller follower radius separate aagum. Okay, adine pitch curve vera aayirikkum. அடுத்து வந்துட்டு பிரைம் சர்க்கிள். பிரைம் சர்க்கிள்னு சொன்னா என்ன? ஏட்டும் சிறிய சர்க்கிள்
ഫ്രം ദി സെന്റർ ഓഫ് ദി ക്യാം പിന്നെ പിച്ച് കർവിന്റെ ടാൻജന്റും തമ്മിൽ വരുന്ന സർക്കിളിന് പറയുന്നതാണ് പ്രൈം സർക്കിൾ. നൈഫ് എഡ്ജിനും ഫ്ലാറ്റ് ഫേസ് ഫോളോവറിനും വന്നിട്ട് പ്രൈം സർക്കിളും ബേസ് സർക്കിളും രണ്ടും ഈക്വൽ ആയിരിക്കും, മീൻസ് ഐഡന്റിക്കൽ ആയിരിക്കും. പക്ഷെ റോളർ ഫോളോവറിന് പ്രൈം സർക്കിൾ ബേസ് സർക്കിളിനെക്കാളും വലുതായിരിക്കും, കാരണം റേഡിയസ് ഓഫ് ദി റോളർ കാരണം പ്രൈം സർക്കിൾ ബേസ് സർക്കിളിനെക്കാളും വലുതായിരിക്കും. ലിഫ്റ്റ് ഓർ സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളോവർ എത്ര ട്രാവൽ ചെയ്തു, മീൻസ് ഫോളോവർ മേളിലോട്ട് എത്തുമല്ലോ, ക്യാം റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് മേളിലോട്ട് എത്തുമല്ലോ പിന്നെ താഴോട്ട് എത്തുമല്ലോ, അപ്പം താഴെ നിന്ന് മേളിലോട്ട് പോകുന്ന ആ ട്രാവലിന് മാക്സിമം ട്രാവലിന് പറയുന്നതാണ് ലിഫ്റ്റ് ഓർ സ്ട്രോക്ക്. Displacement, velocity and acceleration diagrams when the follower moves with uniform velocity. Okay. ഇതാണ് ഡിസ്പ്ലേസ്മെന്റ് വെലോസിറ്റി ആക്സിലേഷൻ ഡയഗ്രാം. ഓക്കെ, ഡിസ്പ്ലേസ്മെന്റ് വെലോസിറ്റി ആൻഡ് ആക്സിലേഷൻ ഡയഗ്രാം വെൻ നൈഫ് എഡ്ജ് ഫോളോവർ മൂവ്സ് വിത്ത് യൂണിഫോം വെലോസിറ്റി. ആക്സിസ് ആർ ബേസ് റെപ്രസെന്റ് ദ നമ്പർ ഓഫ് ദ ക്യാം ഇൻ ഡിഗ്രീസ്, ദ ഓർഡിനേറ്റ് റെപ്രസെന്റ് ദ ഡിസ്പ്ലേസ്മെന്റ് ആൻഡ് വെലോസിറ്റി ഓർ ആക്സിലറേഷൻ ഓഫ് ദി ഫോളോവർ. സിൻസ് ദി ഫോളോവർ മൂവ്സ് uniform velocity during its rise and return stroke, therefore slope of displacement curve must be constant. AB1 and C1D must be straight lines. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഈ A to B1 ഉണ്ടല്ലോ, അത് വന്നിട്ട് നമ്മുടെ ഈ ക്യാം വന്നിട്ട് ഏറ്റവും ലോവസ്റ്റ് പൊസിഷൻ ആയിരിക്കും. ഓക്കെ, A-ല് ഏറ്റവും ലോവസ്റ്റ് പൊസിഷൻ ആയിരിക്കും. ഡിഗ്രീസ് മീൻസ് ലോവസ്റ്റ് പൊസിഷനിലോട്ട് ഹൈ പൊസിഷനിലോട്ട് ഹയസ്റ്റ് പൊസിഷനിലോട്ട് വരും. ഓക്കെ, അതിനാ പറഞ്ഞാൽ ലിഫ്റ്റ് ഓർ സ്ട്രോക്ക് ഉണ്ടല്ലോ, ആ ഒരു ഹയസ്റ്റ് പൊസിഷനിൽ എത്തുമ്പോഴായിരിക്കും B1 എത്തുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ B1 C1 എത്തുമല്ലോ, അവിടെ വെച്ച് ഒരു മൂവ്മെൻറ്റ് നടക്കില്ല, മീൻസ് ഹയർ മൂവ്മെൻ്റ് തന്നെ ഹയർ തന്നെയായിരിക്കും നമ്മുടെ ക്യാം പ്രൊഫൈലും പിന്നെ വന്ന് ഫോളോവർ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഡെല്ലായിരിക്കും നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് റിട്ടേൺ സ്ട്രോക്ക് താഴോട്ട് വരും, ക്യാം വന്നിട്ട് താഴോട്ട് വരുമ്പോൾ C1D വരെയും താഴോട്ട് പോകും. ഓക്കെ, അത് പറയുന്നത് റിട്ടേൺ സ്ട്രോക്ക്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വെലോസിറ്റി ഡയഗ്രാമിലും ഇങ്ങനെയാണ് കാണിക്കുന്നത്. ആക്സിലറേഷൻ എന്ന് വന്നിട്ട് നമ്മുടെ ഈ ക്യാം പ്രൊഫൈൽ മേളിലോട്ട് മൂവ് ചെയ്യുന്നതോറും ഇൻഫിനിറ്റി ആയിരിക്കും ആക്സിലറേഷൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് താഴോട്ട് മൂവ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് വെല്ലാകുമ്പോൾ ആക്സിലറേഷൻ വന്നിട്ട് ഒരുപാടങ്ങ് കുറയും, കുറഞ്ഞിട്ട് ഇൻഫിനിറ്റി ആകും. ഓക്കെ, രണ്ട് ഇൻഫിനിറ്റ് നെഗറ്റീവ് സൈനിലോട്ടായിരിക്കും പോകുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും ആക്സിലറേഷൻ പിന്നീട് റിട്ടേൺ സ്ട്രോക്കിൽ വന്നിട്ട് സീറോയിലോട്ട് വരുന്ന സമയത്ത് ഇത് തിരിച്ച് ആക്സിലറേഷൻ പിന്നെയും ഇൻഫിനിറ്റിയിലോട്ട് കൂടും. എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആണെന്ന്. എൻ്റെ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഓൾ കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്താലും കുഴപ്പമില്ല. A little consideration will show the follower remains at rest during the part of cam rotation. The periods during which follower remains at rest during the part of cam rotation. The periods during which the follower remains at rest are known as dwell periods as shown by the lines B1, C1 and DE in picture A. From the picture C, we see that the acceleration and the retardation of the follower at the beginning and at the end is infinite. This is due to the fact that the follower is required to start from the rest has to gain some velocity within no time. This is only possible if the acceleration and the retardation at the end of each stroke is infinite. These conditions are however impracticable. Okay, എങ്ങനെയാണ് വെച്ചുകഴിഞ്ഞാല് ചില സ്ഥലത്ത് നമ്മുടെ ഫോളോവർ വന്നിട്ട് ഡ്വെല്ല് ഗ്രാഫിൽ വന്നിട്ട് ഡ്വെല്ല് എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, ആ സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ ക്യാമിനും ഒരു ക്യാമിനല്ല ഫോളോവറിന് ഒരു മൂവ്മെൻറ്റും നടക്കില്ല. ഓക്കെ, അതാണ് പറഞ്ഞ ഡ്വെല്ല്. ഓക്കെ,
പിന്നെ വന്നിട്ട് ചില സ്ഥലത്തിൽ വെച്ച് മീൻസ് ഫസ്റ്റ് ആദ്യം വന്നിട്ട് ആക്സിലറേഷനും അവിടെ വെച്ചിട്ട് ആക്സിലറേഷൻ വന്നിട്ട് ഇൻഫൈനൈറ്റ് ആയി. ഇത് എന്തിനാ ഇൻഫൈനൈറ്റ് ആക്കി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെലോസിറ്റി വേണം, ഇത് മൂവ്മെന്റ് നടക്കാൻ വേണ്ടി കുറച്ച് വെലോസിറ്റി വേണം, അതിനുവേണ്ടി ആക്സിലറേഷൻ വന്നിട്ട് ഇൻഫൈനൈറ്റ് ആക്കി മാറ്റി. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് പോസിറ്റീവ് ആക്സിലറേഷൻ ആയിരിക്കും, അത് വന്നിട്ട് പോസിറ്റീവ് ഇൻഫൈനൈറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ബെല്ലിന്റെ അവസരത്ത് വെച്ച് വരുന്നത് മൈനസ് മീൻസ് നെഗറ്റീവ് ഇൻഫൈനൈറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് എൻഡിൽ വരുന്നത് പോസിറ്റീവ് ഇൻഫൈനൈറ്റ് ആണ്. ഓക്കെ, പിന്നെ ആദ്യം വന്നിട്ട് നമ്മുടെ എ ബി വണ്ണിലോട്ട് ക്യാം റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആ സമയത്ത് ക്യാം വന്നിട്ട് നമ്മുടെ ഫോളോവറിന് റൈസ് ചെയ്യാന്ന് ചെയ്യുന്നത്. ഓക്കെ, ഒരിടത്തിൽ വെച്ച് ക്യാം നിൽക്കും, ആ ക്യാമിൽ ഫോളോവർ നിൽക്കും, അതാണ് ഒന്ന് ഡ്വെല്ല് എന്ന് പറഞ്ഞത്. ഈ ഫോളോവർ നിന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് റിട്ടേൺ ആകുമ്പം സി വൺ ഡി ആവും. ഓക്കെ, ആ സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും ക്യാം വന്നിട്ട് ഏറ്റവും തിക്നെസ് കുറഞ്ഞ ഇടത്തിൽ വന്നിട്ട് ഫോളോവർ വന്നിട്ട് നിൽക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഡ്വെല്ല് വരും, ആ ഡ്വെല്ലിലായിരിക്കും വന്നിട്ട് പിന്നീട് മൂവ്മെന്റ് ഒന്നും നടക്കൂല. ഓക്കെ, ഇങ്ങനെയാണ് ഒരു ഡിസ്പ്ലേസ്മെന്റ് ഡയഗ്രാം നടക്കുന്നത്. അതുപോലെ തന്നെ ആക്സിലറേഷനിൽ ആദ്യം വന്നിട്ട് പോസിറ്റീവ് ആക്സിലറേഷൻ കൊടുത്താലേ നമുക്ക് റൈസ് നടക്കുള്ളൂ. ഓക്കെ, ഒരു വെലോസിറ്റി വന്നിട്ട് കൊടുക്കുന്നുള്ളൂ, അപ്പോൾ ആ സമയത്തായിരിക്കും റൈസ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഡ്വെല്ലിന്റെ സ്ഥലത്ത് വെച്ച് ഏറ്റവും കുറഞ്ഞ ആക്സിലറേഷൻ ആയിരിക്കും, അപ്പോൾ അതെന്തായിരിക്കും മൈനസ് ഇൻഫൈനൈറ്റ് ആക്സിലറേഷൻ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻഡ് സമയത്തായിരിക്കും ആക്സിലറേഷൻ കുറച്ചുകൂടെ കൂട്ടിയിട്ട് അത് പോസിറ്റീവ് ഇൻഫൈനൈറ്റ് ആവുന്നു. ഓക്കെ, In order to have acceleration and retardation within finite limits, it is necessary to modify the condition which govern the motion of the follower. Okay, this may be done by rounding of sharp corners of displacement diagram at the beginning and the end of each stroke as shown in figure A. By doing so, the velocity of the follower increases gradually and maximum value at the beginning of each stroke and decreases gradually to the zero end of each stroke is shown in picture B. Okay, എങ്ങനെയാണ് വെച്ചു കഴിഞ്ഞാൽ ആക്സിലറേഷനും ഡിആക്സിലറേഷനും വന്ന് ഫൈനൈറ്റ് ലിമിറ്റ്സിൽ ആയിരിക്കുമ്പോൾ തന്നെ ഇത് വന്നിട്ട് ഒരു മോഡിഫൈ ആയിട്ടുള്ള ഒരു ഗ്രാഫ് ആക്കി മാറ്റി. നേരത്തെ കാണിച്ച ഗ്രാഫ് വന്നിട്ട് ലീനിയർ ഗ്രാഫാണ്, ഇത് വന്നിട്ട് ചെറുതായിട്ട് പാരബോളിക് ആയിട്ടുള്ള ഗ്രാഫാണ്. ഇത് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എൻഡ് പോയിന്റ്സ് ഉണ്ടല്ലോ അത് വന്നിട്ട് കുറച്ച് കർവാക്കി മാറ്റും. ഓക്കെ, എന്നാലേ വന്നിട്ട് അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ മോഡിഫൈ ആക്കി ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് വന്നിട്ട് വൈബ്രേഷൻസ് വന്നിട്ട് ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു ഡിസ്പ്ലേസ്മെന്റ് ഡയഗ്രാമിൽ വൈബ്രേഷൻ വന്നിട്ട് ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, പക്ഷേ മറ്റേ ഡയഗ്രാമിൽ വന്നിട്ട് വൈബ്രേഷൻസ് പ്രൊഡ്യൂസ് ചെയ്യും, അതിൻ്റെ കൂടെ നിന്ന് ജെർക്കും പ്രൊഡ്യൂസ് ചെയ്യും. പിന്നെ വന്നിട്ട് ആ വെൽ പോയിന്റ് ഉണ്ടല്ലോ ആ പോയിന്റിലായിരിക്കും വന്നിട്ട് എന്താണ് ജെർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പക്ഷേ ഇതിൽ വൈബ്രേഷൻസ് കുറവായിരിക്കും. ഓക്കെ, പിന്നെ വെലോസിറ്റി ഡയഗ്രാമാണ് പിക്ചർ ബിയിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, മോഡിഫൈഡ് ഡിസ്പ്ലേസ്മെന്റ് ആയതുകൊണ്ട് തന്നെ വെലോസിറ്റി ആൻഡ് ആക്സിലറേഷൻ ഡയഗ്രാം വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ച അതേ പിക്ചർ തന്നെയാണ്, ഒന്നുകൂടെ ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. അതിലൊന്ന് ഡിസ്പ്ലേസ്മെന്റ് ഡയഗ്രാമിനൊന്ന് റൗണ്ടഡ് കോർണേഴ്സാണ്, മറ്റേതിന് വന്നിട്ട് ലീനിയർ ആയിട്ടായിരിക്കും, സ്ട്രെയിറ്റ് എഡ്ജസ് ആയിട്ടായിരിക്കും ഉള്ളത്. ഓക്കെ, പിന്നെ ഇതിൽ ഇതുകൊണ്ട് തന്നെ ഇതിൽ വന്നിട്ട് ആക്സിലറേഷൻ വന്നിട്ട് നല്ല കുറവായിരിക്കും. ഓക്കെ, ഒരുപാട് കുറവായിരിക്കും. അടുത്ത ക്ലാസ് ഇതോടെ വന്നിട്ട് ക്യാംസിന്റെ ചാപ്റ്റർ കഴിഞ്ഞു. അടുത്ത ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ക്രൂഡ് ഫാസ്റ്റ്നസ് ആണ്. ഓക്കെ, താങ്ക് യു ആൻഡ് ഓൾ ദി ബെസ്റ്റ് ഫോർ യുവർ എക്സാംസ്.